ഹലോ, വെൽക്കം ബാക്ക് ടു ആഷ്നാസ് എജ്യൂസ് പോഡ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നത് കരുതുന്നു, ടെൻഷനൊന്നും ഇല്ലാതെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കരുതുന്നു. പക്ഷെ എനിക്ക് ഒരുപാടധികം മെസ്സേജുകൾ വരുന്നുണ്ട്. ഭയങ്കര ടെൻഷനായിട്ട് പഠിക്കുന്നതൊക്കെ മറന്നു പോകുന്നു. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജൊക്കെ വരാറുണ്ട്. ഒരുപാട് കമൻറ്റ് ബോക്സൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് കുട്ടികൾ ഇപ്പോഴും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അതായത് വീട്ടിൽ നമ്മൾ മാത്രം പഠിക്കുന്നു, നമ്മൾ മാത്രം ഒറ്റപ്പെട്ടിരിക്കുന്ന ഇരുന്ന് ഒരു മൂലയ്ക്ക് ഇരുന്ന് പഠിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ആർക്കായാലും ഭയങ്കര ടെൻഷനൊക്കെ തോന്നും. നമ്മൾ ആരോട് പോയിട്ട് ഷെയർ ചെയ്താലും, ഇനിയിപ്പം നമ്മുടെ വീട്ടിലെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഉമ്മയോ ഉപ്പയോടൊക്കെ പോയിട്ട് സംസാരിച്ചാലും അവരൊക്കെ പറയാം, നിനക്ക് എവിടെയെങ്കിലും പോയിട്ട് ഇരുന്ന് പഠിച്ചാൽ പോരെ, വേറൊന്നും പണിയെടുക്കാനൊന്നും പറയുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഈ പഠിപ്പ് എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ എക്സാമൊക്കെ അടുക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഒരേ സ്ഥലത്ത് ഇരുന്നിട്ട് മറ്റുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് ടി വി കാണുമോ അല്ലെങ്കിൽ മറ്റ് പല ആക്ടിവിറ്റീസും ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, നമ്മൾ മാത്രം ഈ ഒരു ടെൻഷൻ, അതായത് പരീക്ഷ എന്ന് പറഞ്ഞൊരു ടെൻഷൻ തലയിൽ കയറ്റി വെച്ചിട്ടായിരിക്കും നമ്മൾ നടക്കുന്നുണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് ഒരു ഒറ്റപ്പെട്ട ഫീൽ ഉള്ളത്. കുറേ കമൻറ്റുകൾ കണ്ടു ഞങ്ങളെ മെൻ്റലി സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്നൊക്കെ. മെൻ്റലി നിങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പം അതിനുള്ള ഒരു ടെക്നിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉറക്കം വരില്ല, മടി തോന്നില്ല, നിങ്ങൾക്ക് മറ്റ് പല ആക്ടിവിറ്റീസിനും പോകാനൊക്കെ ചിലപ്പോൾ ഫോൺ എടുത്തിട്ട് നോക്കിയിട്ട് എന്തെങ്കിലും വീഡിയോസൊക്കെ വ്ളോഗുകളൊക്കെ കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ അതിനൊക്കെ തടയണ വെക്കുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളടുത്ത് പറയാൻ പോകുന്നത്. മുൻപ് ഞങ്ങൾ SSLC ഒക്കെ പഠിച്ചിരുന്ന സമയത്ത് നിങ്ങളെപ്പോലെ തന്നെയാണ് നമ്മൾ വളരെയധികം രാവിലെയും വൈകുന്നേരം ഒക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പഠിക്കുക, അല്ലെങ്കിൽ ടെൻഷനുകൊണ്ടും ഒക്കെ നമ്മൾ എപ്പോഴും ഒരു ഭയങ്കര ക്ഷീണിച്ചൊരവസ്ഥയായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് മടി തോന്നും, നമുക്ക് ഉറങ്ങാൻ തോന്നും. ഉറങ്ങിക്കഴിഞ്ഞാൽ കിടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു 2 മണി 3 മണിക്കാകുമ്പോൾ ടെൻഷൻ കയറിയിട്ട് നമ്മൾ വീണ്ടും എഴുന്നേറ്റിരിക്കുന്ന പഠിക്കാൻ ശ്രമിക്കും, പക്ഷേങ്കിൽ വീണ്ടും ഉറക്കം വരും. അങ്ങനെ ഒരുപാട് ടെൻഷനിൽ കൂടെ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും കടന്നു പോയത്. അപ്പം ഇത്തരം ഒരു സാഹചര്യത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു അധ്യാപിക ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ഇതിനെക്കുറിച്ച്, അന്നൊന്നും ഇങ്ങനെ കൗൺസിലിംഗ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവരെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വീട്ടിലൊരു കണ്ണാടി ഉണ്ടോ എന്നാണ് എന്നോട് ആദ്യം ചോദിച്ചത്. ഞാൻ ചോദിച്ചു, കണ്ണാടി ഇപ്പോൾ ഈ പരീക്ഷ സമയത്ത് എന്തിനാ കണ്ണാടി? കണ്ണാടിയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമ്മുടെ സ്റ്റൈലൊക്കെ നോക്കാൻ, അല്ലെങ്കിൽ ഭംഗി വരുത്താനോ ഭംഗിയായിട്ടുണ്ടോ മേക്കപ്പ് ചെയ്യാനൊക്കെയാണല്ലോ ഉപയോഗിക്കുക. അപ്പം അത്തരത്തിൽ എന്താണ്, ഒരു കണ്ണാടി ഉണ്ടോ വീട്ടിൽ? ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കൊരു ട്രിക്ക് ചെയ്യാം എന്നാണ് എന്നോട് പറഞ്ഞത്. ടീച്ചർ പറഞ്ഞു, ടീച്ചറൊക്കെ പഠിക്കുന്ന കാലത്തും ഇതേപോലെ ടെൻഷനൊക്കെ കയറിയപ്പോൾ ടീച്ചറുടെ ഒരു സാറ് പറഞ്ഞു കൊടുത്ത ഒരു ഐഡിയ ആണിത്. അതായത് ഒരു കണ്ണാടി, അത്യാവശ്യം വലിപ്പമുള്ള, നിങ്ങളുടെ മുഖം അതിൽ കാണണം, അല്ലെങ്കിൽ നിങ്ങളുടെ രൂപം അതിൽ കാണണം, അങ്ങനത്തെ ഒരു കണ്ണാടി നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവെക്കാം. ജസ്റ്റ് ഒരു ചെറിയ കണ്ണാടി, ഓക്കെ. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം, കണ്ണാടിയിൽ നോക്കിയിട്ട് പറയണം, ഞാൻ ഇന്ന് ഇത്രയും ഭാഗങ്ങൾ പഠിച്ചു തീർക്കും, നമ്മൾക്ക് ഇത്രയും ഭാഗങ്ങൾ പഠിച്ചു തീർക്കണം. അതായത് നിങ്ങളുടെ ഫ്രണ്ടാണ് ആ കണ്ണാടിയിൽ ഉള്ളതെന്ന് നിങ്ങൾ തന്നെ മനസ്സിൽ ഊഹിക്കുക. കാരണം നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മാത്രമല്ലാതെ മറ്റുള്ള ആൾക്കാർക്കൊന്നും നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയില്ല, നിങ്ങളുടെ ടെൻഷൻ എന്താണെന്ന് അറിയില്ല, നിങ്ങൾ എത്രമാത്രം പഠിച്ചെന്ന് അറിയില്ല, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഒരു ജാള്യത, അതായത് ഒരു നാണക്കേടൊന്നും തോന്നാതെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരാൾ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പം ഇതിനെയാണ് ഒരു മിറർ ടെക്നിക്ക് എന്ന് ടീച്ചർ പറഞ്ഞത്. അതായത് ഒരു മിറർ നമ്മളുടെ വീട്ടിലെ ഒരു 10 or 20 or 30 രൂപ കൊടുത്ത് നിങ്ങൾക്കൊരു മിറർ കിട്ടും. ആ മിറർ നിങ്ങൾ പഠിക്കുന്നതിന് നിങ്ങൾ നേരെ മുന്നിൽ കൊണ്ടുവെക്കുക, ഓക്കെ. എന്നിട്ട് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ആ കണ്ണാടിയിൽ നോക്കി പറയണം, ഞാൻ ഇത്രയും നേരം ഇത്രയും കാര്യങ്ങൾ പഠിച്ചു തീർക്കും, ഇന്നൊരു ദിവസം ഞാൻ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു തീർക്കും, ഉറപ്പായിട്ടും പഠിച്ചു തീർക്കണം. എന്നിട്ട് ഒരു മോണിറ്റർ ചെയ്യാനുള്ള ഒരാളെ പോലെയാണ് ആ കണ്ണാടി. അപ്പം നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക്, ഇപ്പോൾ ബോട്ടണി ആയാലും സുവോളജി ആയാലും ഫിസിക്സ് കെമിസ്ട്രി അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, തിയറീസൊക്കെ പഠിക്കാനുള്ളത് ഉണ്ടാവില്ല, തിയറങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഓരോ ക്ലാസിഫിക്കേഷൻസ് പഠിക്കാനുണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കണ്ണാടിയിൽ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു നോക്കാം. നിങ്ങൾ നിങ്ങൾ തന്നെ പഠിപ്പിക്കുന്നത് പോലെ, മുന്നിൽ ഒരാൾ ഇരുന്ന് പഠിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പം ഇതാണ് മിറർ ടെക്നിക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഈ മിറർ ടെക്നിക്ക് തെറ്റായിട്ട് ഉപയോഗിക്കരുത്. പല പെൺകുട്ടികളും വന്നപ്പം പുരികത്തിന്റെ ഷേപ്പ് നോക്കാനോ, അല്ലെങ്കിൽ പിമ്പിൾ വന്നിട്ടുണ്ടോ നോക്കാൻ, അല്ലെ ആൺകുട്ടികളാണ് നിങ്ങൾക്ക് ഇപ്പം പൊടിമീശ വരുന്ന പ്രായമാണ്, അപ്പം മീശ വന്നിട്ടുണ്ടോ, എത്രത്തോളം വന്നിട്ടുണ്ട്, അത്തരത്തിലുള്ള ലെഷർ ആക്ടിവിറ്റീസിലേക്ക് പോവരുത് കേട്ടോ. അപ്പം ഈ ഒരു മിറർ ടെക്നിക്ക് നിങ്ങൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. നിങ്ങൾ താനെ നിങ്ങൾ കോൺസെൻട്രേഷനൊക്കെ വർദ്ധിക്കും. അതായത് സാധാരണ എല്ലാവരും പറയുന്ന ഭയങ്കര കോൺസെൻട്രേഷൻ ഇല്ല, ഭയങ്കര എന്താണ്, ഒരിത്തിരി നേരം പഠിക്കുമ്പോഴേക്ക് പിന്നെ പോയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ടെൻഷൻ കയറിയിട്ടാണോ എന്നറിയാം, ഞങ്ങൾ വ്ളോഗുകൾ കാണുന്നത്, ഇഷ്ടമുള്ള കാര്യമാണല്ലോ നമ്മൾ വേഗം ചെയ്യുക. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് മാറിപ്പോകുന്നു, ശ്രദ്ധ മാറിപ്പോകുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് നോക്കൂ.
അതായത് നിങ്ങളെ കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാവില്ല, അതായത് നിങ്ങളുടെ മുന്നിൽ ആ കണ്ണാടിയിൽ കാണുന്ന രൂപമാണ് നിങ്ങൾ. ഓക്കെ, അപ്പം ആ നിങ്ങളെ മറ്റുള്ളവര് എന്താണ് കളിയാക്കി കാണാതിരിക്കണമെങ്കിൽ നിങ്ങളിപ്പോൾ നന്നായിട്ട് പഠിക്കണം, അല്ലെ, നല്ല മാർക്ക് സ്കോർ ചെയ്യണം. അപ്പൊ എല്ലാവരും മുന്നിൽ അഭിമാനത്തോട് കൂടിയിട്ട് നല്ല ഗത്തിൽ ഞങ്ങൾ ഇത്രയും മാർക്ക് വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഒരു തൻ്റെ അടുത്തോട് കൂടി അഭിമാനത്തോട് കൂടിയിട്ട് പ്രൗഡോട് കൂടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നടക്കാൻ സാധിക്കണം. അപ്പൊ ആ ഒരു രൂപത്തിന്, നിങ്ങളുടെ കണ്ണാടിയിലെ രൂപമാണ് നിങ്ങൾ, അതിപ്പം ഭയങ്കര ക്ഷീണിച്ചിരിക്കുകയാണ്, ഓ ഞാൻ എന്താ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നത് നിങ്ങൾ ഓർക്കും. അപ്പൊ നിങ്ങൾ കുറച്ചു നേരം എഴുന്നേറ്റ് നടക്കാൻ ശ്രമിക്കും, നന്നായിട്ട് വെള്ളം കുടിക്കാൻ നിങ്ങൾക്ക് ഒരു ഊർജ്ജം ഉണ്ടാകണം. അതായത് കണ്ണാടിയിൽ നിങ്ങളെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ നിങ്ങൾക്ക് എത്രത്തോളം എനർജി ഉണ്ട് എന്നുള്ളത്, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നുള്ള എനർജി അല്ല. പലർക്കും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞും പഠിക്കാൻ ഇരിക്കുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും, കാരണം എന്താ, പഠിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്. അല്ലാതെ അപ്പം ഈ ഒരു മിറർ ഉണ്ടെങ്കിൽ മിററിലേക്ക് നോക്കുമ്പോൾ ഓക്കെ എനിക്ക് കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ഭയങ്കര ക്ഷീണമൊന്നും ില്ലല്ലോ എന്നുള്ള ഒരു ധാരണ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഓക്കെ, അപ്പൊ ഈ ഒരു മിറർ ടെക്നിക്ക് നിങ്ങൾ എല്ലാവരും യൂട്ടിലൈസ് ചെയ്ത് നോക്കുക. നാളെ മുതൽ എല്ലാവരും പഠിക്കുന്നതിന്റെ നേരെ തന്നെ നിങ്ങളുടെ മുഖം കാണണം, നിങ്ങൾ എങ്ങനെയാണ് ഇരുന്ന് പഠിക്കുന്നത് ആ ഒരു രൂപം നിങ്ങൾ അതിൽ കാണണം. അപ്പൊ നിങ്ങൾ വളരെ ടയർഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫേസ് കണ്ടാൽ അറിയാം നിങ്ങൾ വളരെ ടയർഡ് ആയിട്ടുണ്ട്. അപ്പൊ എഴുന്നേറ്റ് നടക്കുക, എന്തെങ്കിലും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 2-3-5 മിനിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു മ്യൂസിക് കേൾക്കാം, നടക്കുക, ഇത്തരം ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടുക കേട്ടോ. ഇതൊക്കെ ഫോക്കസ് വർദ്ധിപ്പിക്കാൻ കാരണം ഒരു ഈസി ആയിട്ടുള്ള മാർഗങ്ങളാണ്. പലരും പറയുന്നു ഒരേ സ്ഥലത്ത് ഇരുന്ന് പഠിച്ചിട്ട് ഭയങ്കര ഉറക്കം വരുന്നു, ഒരേ സ്ഥലത്ത് ഇരുന്ന് പഠിക്കരുത്. നിങ്ങൾ ഒരു 5 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉറക്കം വരും, കാരണം നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ അപ്പോൾ കുറയൂലേ. നടക്കണം അല്ലെങ്കിൽ ഓടണം, ഒരു 2 മിനിറ്റൊക്കെ വെറുതെ ആരും കാണാതെ എങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുമ്പോൾ നിങ്ങൾക്കൊരു എനർജി ഫീൽ ചെയ്യും, ഉറക്കമൊക്കെ അങ്ങ് പമ്പ കിടക്കും. ഓക്കെ, ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പൊ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇന്ന് 17-ാം തീയതി ആയിട്ടേ ഉള്ളൂ, 18-ാം തീയതി മുതൽ ഇനിയും ഒരു 12 ദിവസത്തോളം നിങ്ങൾക്ക് മെയിൻ എക്സാം വരാനുണ്ട്. 12 ദിവസമല്ല, ഏകദേശം ഒരു 20-25 ദിവസം കൂടെ ഉണ്ട്, കാരണം June 13 നിങ്ങളുടെ മെയിൻ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ. അതിന്റെ ഇടയ്ക്ക് ഏകദേശം ഒരു 1 മന്ത്തോളം ഉണ്ട്, ശ്രമിച്ചാൽ ഇനിയും നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ എപ്പോഴും എന്താ മാർക്ക് മാർക്ക് എന്ന് പറയുന്നത് എന്ന്. നിങ്ങൾ ഇപ്പം പഠിച്ചിട്ട് മാർക്ക് വാങ്ങാതെ പിന്നെ എപ്പം പഠിക്കാനാ? ഓക്കെ, അപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക, നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുക എല്ലാവരുടെ മുന്നിലും. മറ്റുള്ളവരെ ഒന്നും നമ്മൾ മാനിക്കേണ്ടതില്ല, നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്കൊരു സെൽഫ് മോട്ടിവേഷൻ ആവുക. നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് മോട്ടിവേറ്റഡ് ആകുക എന്നുള്ളതിൽ പരം മറ്റാര് പറഞ്ഞിട്ടും ആ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്കൊരു 5-10 മിനിറ്റ് അല്ലെങ്കിൽ കൂടി വന്നാൽ, ഭയങ്കര മോട്ടിവേഷൻ ഒക്കെ ആണെങ്കിൽ 2-3 ദിവസമൊക്കെ നിലനിൽക്കുള്ളൂ. അപ്പൊ ഒരു സെൽഫ് മോട്ടിവേഷൻ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ഓരോ കാര്യങ്ങൾ നേടിയെടുക്കണം അല്ലെ. +1 അത്യാവശ്യം നിങ്ങൾ ഉദ്ദേശിച്ചത്ര മാർക്ക് നിങ്ങൾക്ക് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും, കുറച്ചു കാലം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ +1-ലേക്ക് +2 എത്തുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു എനർജി ഫീൽ ചെയ്യും. അപ്പോൾ +2 ആ ഒരു പഠന രീതിയെ ആ മാർക്കിനെ ഒക്കെ നിങ്ങളുടെ +1 മാർക്ക് ബാധിക്കും. അതുകൊണ്ട് മാക്സിമം ഇനിയും 20 ദിവസം ഉണ്ട്, എല്ലാവരും നന്നായിട്ട് ഇരുന്ന് പഠിക്കുക. അപ്പൊ ഈ മിറർ ടെക്നിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്ന് താഴെ കമന്റ് ബോക്സിൽ 2-3 ദിവസം അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അത് ഈസി ആയിട്ടുള്ള വേ ഓഫ് എന്താണ് നമ്മളുടെ ഒരു ഫോക്കസ് വർദ്ധിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠനത്തിലേക്ക് തന്നെ മുഷിപ്പില്ലാതെ പഠിക്കാനുള്ള ഒരു ടെക്നിക്കും കൂടിയാണ്. അപ്പം മിറർ ടെക്നിക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ ഒരു ചലഞ്ച് ഏറ്റെടുത്തിട്ട് 2-3 ദിവസം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പ്രത്യേകിച്ച് ഹ്യൂമാനിറ്റീസുകാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും, കാരണം സോഷ്യൽ സയൻസ് ഹിസ്റ്ററി ഒക്കെ ഒരുപാടധികം പറഞ്ഞു പഠിക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു പഠിക്കാനൊക്കെ വളരെയധികം ഈസി ആയിരിക്കും. അതുപോലെ ബോട്ടണി സുവോളജി ഒക്കെ ഇങ്ങനെ ക്ലാസിഫിക്കേഷൻ ഒക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പഠിക്കാനൊക്കെ ഇത് ഈസി ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. വളരെ ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് കുറെ നേരം പഠിക്കാനും സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് റെസ്റ്റ് എടുക്കുകയും ചെയ്യുക. ഒരു 6 മണിക്കൂറിൽ കൂടുതൽ ഒരു 6-7 മണിക്കൂർ നിങ്ങൾ ഉറങ്ങിയിരിക്കണം. അത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഉറങ്ങുകയും ചെയ്യണം കേട്ടോ. അപ്പം ഹെൽത്തി ആയിട്ടിരിക്കുക, മെന്റലി പീസ്ഫുൾ ആയിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ പരീക്ഷ വരുന്നല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിട്ട് മറ്റു പല എന്താണ് ഭയങ്കര ഡിപ്രഷൻ ആ ഒരു സ്റ്റേജിലേക്കൊന്നും പോകരുത്. ഇതൊക്കെ സിമ്പിൾ, +1 സിമ്പിൾ അല്ലേ. ഇനി എത്ര പരീക്ഷ കിടക്കുന്നു. അപ്പം എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. ടാറ്റാ, നാളെ കാണാം കേട്ടോ. ബൈ, ഗുഡ് നൈറ്റ്.